ഹായ് സ്റ്റുഡൻസ്, വെൽക്കം ടു Englishnest. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നമ്മളൊരു നേച്ചർ വോക്കിന് പോവുകയാണെങ്കിൽ വാട്ട് ക്യാൻ ഐ സീ, വാട്ട് ക്യാൻ ഐ ഹിയർ, വാട്ട് ക്യാൻ ഐ സെൻസ്. ഓക്കെ, എന്തൊക്കെയായിരിക്കും നമുക്ക് കാണാൻ കഴിയുക, എന്തൊക്കെയായിരിക്കും നമുക്ക് കേൾക്കാൻ കഴിയുക, എന്തൊക്കെയായിരിക്കും നമുക്ക് നേച്ചറിൽ നിന്ന് സെൻസ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. ഒന്ന് പ്രധാനമായി അറിഞ്ഞിരിക്കുക, മനോഹരമായ പ്രകൃതിയെ നമ്മൾ അറിയണമെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരു ഫോറസ്റ്റിലേക്ക് പോകണം അല്ലേ. ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഫോറസ്റ്റാണ്. അപ്പോൾ എന്നാലും നമുക്ക് ഫോറസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാലാണ് കൂടുതൽ പ്രകൃതിയെ അറിയാൻ സാഹചര്യമുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊരു ഫോറസ്റ്റിലേക്ക് പോവുകയാണ് എന്നുള്ള ഒരു ചിന്തയാവണം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. എന്നാൽ മാത്രമേ ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് കാണാനും കേൾക്കാനും അറിയാനും കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലൂടെ അറിയാൻ ശ്രമിക്കാം അല്ലേ. വാട്ട് ക്യാൻ യു സീ? ബിഗ് ട്രീസ് ആൻഡ് പ്ലാന്റ്സ്, എ ലാർജ് ഹണി കോംബ്, എ ഹേർഡ് ഓഫ് എലഫന്റ്, എ സ്ട്രീം, സം ആനിമൽസ് അല്ലേ. വലിയ മരങ്ങളും ചെടികളും, വലിയ തേനീച്ചക്കൂട്, ചിലപ്പോൾ ആന അല്ലെങ്കിൽ ഒരു കൂട്ടം ആന, അരുവികൾ, ചില ആനിമൽസ്. ഇനി വാട്ട് ക്യാൻ യു ഹിയർ? ദ ചീർപ്പിംഗ് ഓഫ് ബേർഡ്സ്, ദ ഹം ഓഫ് ബീസ്, ട്രംപറ്റിംഗ് ഓഫ് എലഫൻറ്റ്സ്, ഗർഗ്ലിംഗ് സൗണ്ട് ഓഫ് ഫ്ലോയിങ് വാട്ടർ. അതായത് പക്ഷികളുടെ കലവില ശബ്ദം, പിന്നെ ഈച്ചകൾ മൂളുന്ന ശബ്ദം, ആനകളുടെ ശബ്ദം, പിന്നെയോ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ശബ്ദം. നെക്സ്റ്റ് വാട്ട് ക്യാൻ യു സെൻസ് എന്നാണ്. ദ ഫ്രാഗ്രൻസ് ഓഫ് ഫ്ലവേഴ്സ്, the smell of green leaves and plants, the sweet smell of honey, smell of soil and grass, the thrilling cold of water. അതായത് ഫ്രാഗ്രൻസ് ഓഫ് ഫ്ലവേഴ്സ്, പൂക്കളുടെ സുഗന്ധം, the smell of green leaves and plants, പച്ച ഇലകളുടെയും ചെടികളുടെയും സ്മെല്ല്, പിന്നെ സ്വീറ്റ് സ്മെൽ ഓഫ് ഹണി, തേനിൻ്റെ ആ മധുരമുള്ള ഒരു സ്മെല്ല് ഉണ്ടാവും എന്നാണ് പറയുന്നത്. പിന്നെ സ്മെൽ ഓഫ് സോയിൽ ആൻഡ് ഗ്രാസ്, മണ്ണിൻ്റെയും പുല്ലിൻ്റെയും സ്മെല്ല്, പിന്നെ വെള്ളത്തിൻ്റെ തണുപ്പും നമുക്ക് നേച്ചറിൽ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളും കേൾവികളും എല്ലാം മനോഹരമായ ഒരു ഫോറസ്റ്റ് യാത്രയിലൂടെ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. സ്റ്റേ സേഫ്.